മൂവാറ്റുപുഴ സി എം ഐ കാർമൽ പ്രൊവിൻസും ഇടുക്കി രൂപത തിരുമാല സഖ്യവും ഇടുക്കി സി എം സി കാർമൽഗിരി പ്രൊവിൻസും ചേർന്ന് ഇടുക്കി രൂപതയിലെ കൊച്ചുകുട്ടികൾക്ക് വേണ്ടി നടത്തിയ തിരുവചന മത്സരം വചനോപാസന ശ്രദ്ധേയമായി. അറുന്നൂറിലധികം തിരുവചനങ്ങൾ കാണാപ്പാടം പഠിച്ചാണ് കൊച്ചുകുട്ടികൾ മത്സരത്തിനെത്തിയത്. ഇടുക്കി രൂപതയുടെ തിരുവാല സഖ്യവും സി എം ഐ മൂവാറ്റുപുഴ പ്രോവിൻസും സി എം സി ഇടുക്കി കാർമൽഗിരി പ്രോവിൻസും കൂടി സംയുക്തമായി നേതൃത്വം നൽകി സംഘടിപ്പിക്കുന്ന വളരെ മനോഹരമായ ഒരു വചന പഠന പദ്ധതിയാണ് വചനോപാസന. ഈ വചനോപാസന കുഞ്ഞുമക്കൾ 1, 2, 3, 4, 5, 6 ഒക്കെ ക്ലാസ്സിൽ പഠിക്കുന്ന മക്കളെ 3 സെഗ്മെൻ്റായിട്ട് തിരിച്ച് ഏറ്റവും കൂടുതൽ വചനം പഠിക്കുന്ന മക്കൾക്ക് ഉള്ള ഒരു മത്സരമാണ് സമ്മാനം കൊടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഇവിടെ ഇന്ന് അടിമാലി വിശുതീർത്തി പബ്ലിക് സ്കൂളിൽ വെച്ച് വചനോപാസനയുടെ ഫൈനൽ റൗണ്ട് മത്സരങ്ങൾ നടക്കുകയാണ്. ആ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ വചനം പഠിച്ചുകൊണ്ട് വന്നിരിക്കുന്ന കുഞ്ഞുങ്ങൾ ഒരു കുടുംബത്തിലെ മക്കളാണ്. 5, 6 ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളുടെ വിഭാഗത്തിലും 3, 4 ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളുടെ വിഭാഗത്തിലും വന്നിരിക്കുന്ന മക്കൾ അവരൊരു കുടുംബത്തിലെ മക്കളാണ്. നമ്മുടെ കത്തോലിക്ക സഭയ്ക്ക് തന്നെ അഭിമാനമായ ഒരു നല്ല കുടുംബമായ രാജാക്കാട് ഇടവകയിൽ നിന്നുള്ള കുടുംബമാണ്. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. പേരെങ്ങനെയാണ്? സോബി സെബാസ്റ്റ്യൻ. അഞ്ജു. വീട്ടുപേര്? പുളിക്കക്കണ്ടത്ത്. പുളിക്കക്കണ്ടത്തിൽ സോബി അഞ്ജു ദമ്പതികളുടെ 4 മക്കളിൽ മൂത്തവളാണ് നമ്മുടെ ഇന്നത്തെ സ്റ്റാർ താരം. അവളുടെ പേരെങ്ങനെ? ജോവന മരിയ സോബി. നിന്റെ പേരെന്നാ? ജോസിയ തെരേസ സോബി. ജെറമിയ അന്ന സോബി. എല്ലാം പ്രവാചകരാണ്. അപ്പോൾ ഒരു കുടുംബ പശ്ചാത്തലം തന്നെ വചനബദ്ധമാക്കി മാറ്റിയിരിക്കുകയാണ്. എത്രയോ അനുഗ്രഹദായകമായ ഒരു അന്തരീക്ഷത്തിലാണ് മക്കൾ വളരുന്നത്. അപ്പോൾ ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ജോവന, ജോവന മോള് എത്ര വചനം പഠിച്ചിട്ടുണ്ട്? 650 ദൈവവചനം മനഃപ്പാഠമാക്കിയ ഒരു കൊച്ചു മിടുക്കിയാണ്. 6-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? 5-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? രാജാക്കാട് ക്രിസ്തുജ്യോതി പബ്ലിക് സ്കൂളിന്റെ അഭിമാനമായ ജോവന 5-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. മോളെത്ര പഠിക്കുന്നത്? 3-ാം ക്ലാസ്സിൽ. ഏത് സ്കൂളിലാണ്? ക്രിസ്തുജ്യോതി പബ്ലിക് സ്കൂൾ. രണ്ടുപേരും രാജാക്കാട് ക്രിസ്തുജ്യോതി പബ്ലിക് സ്കൂളിലെ കുട്ടിയാണ്. ഈ മക്കള് ഈ വചന മത്സരത്തിൽ പങ്കെടുക്കാനുണ്ട്. നിങ്ങൾ ഈ വചനം പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഇത്രയും വചനങ്ങളെ കുറിച്ച് എങ്ങനെയാണ്? എത്ര കാലം കൊണ്ടാണ് ഇത്? ഞാൻ അഞ്ജുവിന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നത്, പിള്ളേരെ സപ്പോർട്ട് ചെയ്ത് അവർക്കൊരു മോട്ടിവേഷൻ കൊടുക്കുന്നത്. അഞ്ജുവാണ് ഇതെല്ലാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മ പിന്നെ അഞ്ജു പറയട്ടെ, അമ്മ പറയ. അതായത് അമ്മ വചനം എഴുതി കൊടുക്കുകയാണ്. 20 വചനം വീതം മക്കൾക്ക് എഴുതി കൊടുത്ത് പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഒരു കുടുംബത്തിൻ്റെ പ്രധാനപ്പെട്ട സമയം എന്ന് പറയുന്നത് വചന പഠനമായി മാറുകയാണ്. അപ്പം കുഞ്ഞുങ്ങൾ സ്കൂളിൽ പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് എങ്ങനെ ബുദ്ധിമുട്ടാകും? ഇത്രയും വചനം പഠിക്കാനൊക്കെ 650 വചനമൊക്കെ കാണാതെ പഠിക്കുമ്പോൾ ബുദ്ധിമുട്ട്, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. കാരണം അത് കുറച്ചേ കൊടുക്കുന്നുള്ളൂ. പിന്നെ ഇതിങ്ങനെ ഒരു ദിവസം പഠിച്ചത് പിറ്റേ ദിവസമാണ് ഇങ്ങനെ ആവർത്തിക്കും. പിന്നെ പ്രാർത്ഥിക്കുരിശുവരെ എഴുതിയാൽ നേരത്തതിനെ പറഞ്ഞു നോക്കാറുണ്ട്. പിന്നെ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ പ്രോത്സാഹനം ഗിഫ്റ്റുകളൊക്കെ കൊടുക്കും. ശരി, അപ്പം രണ്ടുപേർക്കും ഇടയ്ക്ക് സമ്മാനങ്ങളൊക്കെ കൊടുത്ത് മോട്ടിവേറ്റ് ചെയ്താണ് അമ്മ ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത്. വചനം പഠിക്കാൻ സമയം ചെലവഴിക്കുന്നത് കൊണ്ട് സ്കൂളിൽ പഠിക്കാനുള്ള കാര്യങ്ങൾക്ക് ഒരു കുറവും വന്നതായിട്ട് മക്കൾ പറയുന്നില്ല. ക്ലാസ്സിൽ ഫസ്റ്റാണ്. അപ്പോൾ വചനം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ കൃപ ലഭിക്കുകയും നന്നായിട്ട് നമ്മുടെ പള്ളിക്കുളത്തിലെ സ്കൂളിലെ കാര്യങ്ങൾ പഠിക്കാൻ സാധിക്കുകയും ചെയ്യുന്നതാണ് സൂചന അല്ലേ. ഇനി ജോവന്നായും ജോസിയായി നിങ്ങൾ നിങ്ങൾ പഠിച്ച വചനത്തിലൊരു 10 വചനം വീതം ഇപ്പോൾ ഒന്ന് വേഗം പറഞ്ഞു.
മുഴുവൻ സർഗരാജ സമീപത്തിരിക്കുന്ന ഞാൻ നിങ്ങൾക്ക് ജലം കൊണ്ടുള്ള സ്നാനം നൽകി അവന പരിതാത്മാവന നിങ്ങൾക്ക് സ്നാനം നൽകും. മർക്കോസ് 1:8 ദൈവത്തിന് അന്ന് മസാദിമല ലൂക്ക 1:37 ആദ്യം വചനമുണ്ടായിരുന്ന വചനം ദൈവത്തോടു കൂടിയായിരുന്ന വചനം ദൈവമായിരുന്നു. യോഹനാൻ 1:1 യേശു മറുപടി പറഞ്ഞു നിന്റെ ദൈവമേ കർത്താൻ നീ ആരാധിക്കുന്ന നീ അവനെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. മത്തായി 4:10 അവനവരെ പഠിപ്പിക്കാൻ തുടങ്ങി. മത്തായി 5:2 മനുഷ്യപുത്രൻ ശാപത്തിൻ്റെ കർത്താവാണ്. മർക്കോസ് 2:28 ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യൻ്റെ ആവശ്യം. ലൂക്ക 5:31 അവൻ തുടർന്ന് സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു സ്വർഗം തുറക്കപ്പെടുന്ന ദൈവദൂതന്മാർ കയറിപ്പോകുന്നതും മനുഷ്യപുത്രനെ എറിഞ്ഞു വരുന്നതും നിങ്ങൾ കാണും. മത്തായി 5:51 യോഹനാൻ 1:51 നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. മത്തായി 6:8 ഞാൻ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. മത്തായി 3:2 ഞാൻ നിങ്ങൾക്ക് ജലം കൊണ്ടുള്ള സ്നാനം നൽകി അവനെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് സ്നാനം നൽകും. മർക്കോസ് 1:8 ദൈവത്തിൽ നിന്ന് മസാദി മുതൽ ലൂക്ക 1:37 ആദ്യ വചനം ഉണ്ടായിരുന്നു വചനം ദൈവമായിരുന്നു. മോഹനൻ 1:1 ഏച്ചി അർപ്പിച്ച് സാധാരണ ദൂരെ പോകാൻ ദൈവമായ കർത്താനും ആരാധിക്കണം അവിടുത്തെ മാത്രമേ പൂജിക്കാനും എഴുതിയിരിക്കുന്നു. മത്തായി 4:10 അവനവരെ പഠിപ്പിക്കാൻ തുടങ്ങി. മത്തായി 5:2 മനുഷ്യപുത്ര ശാപത്തിൻ്റെയും കർത്താവാണ്. മർക്കോസ് 2:28 ആരോഗ്യമുള്ളവർക്കുള്ള രോഗികൾക്കാണ് വൈദ്യുതി ആവശ്യം. ലൂക്ക 5:37 അവൻ തുടർന്ന് സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു സ്വർഗം തുറക്കപ്പെടുകയും ദേവദൂതന്മാർ കയറി പോകുന്നത് മനുഷ്യപുത്രമേ ഇറങ്ങി നിങ്ങൾ കാണും. യോഹനാൻ 1:51 നിങ്ങൾ ചോദിക്കുന്ന മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. മത്തായി 6:8 മാതാപിതാക്കളും വചനത്തിൽ തന്നെ വളരട്ടെ. അപ്പോൾ ശാലോം ടിവിയുടെ പ്രേക്ഷകരുടെ പേരിൽ ഈ കുടുംബത്തിന് എല്ലാ നന്മകളും ആശംസിക്കുന്നു. ഇനിയും ധാരാളം മക്കൾക്ക് ഒരു വലിയ പ്രചോദനമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു കേട്ടോ. 1 മുതൽ 6 വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് 3 വിഭാഗങ്ങളിലായിട്ടായിരുന്നു മത്സരം. ജൂലൈ മാസത്തിൽ ഇടവകകളിൽ നടത്തിയ മത്സരങ്ങളുടെ തുടർച്ചയായിട്ടാണ് ഫൈനൽ മത്സരം നടത്തിയത്. മാതാപിതാക്കൾക്ക് മക്കൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് അവരെ ദൈവവചനം പഠിപ്പിക്കുന്നതെന്ന് മൂവാറ്റുപുഴ കാർമൽ പ്രൊവിൻസ് വികാർ പ്രൊവിൻഷ്യൽ ഫാദർ റോയ് കണ്ണഞ്ചിറ CMI പറഞ്ഞു. കത്തോലിക്കാ സഭയിൽ വളരാൻ നല്ല മാതാപിതാക്കൾക്ക് പിറക്കാൻ അനുഗ്രഹം കിട്ടിയ മക്കളാണ് ഈ മക്കൾ. തന്നെ വചനം പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ വചനം പഠിച്ച രണ്ടുപേർ ഇവരുടെ അപ്പുറം ഇപ്പോൾ ഉണ്ട്. അത് ഇവരുടെ മാതാപിതാക്കളാണ്. ഈ മാതാപിതാക്കൾ പഠിച്ച് മക്കളെ പഠിപ്പിക്കുകയാണ്, അതാണ് ഈ വചനോപാസന. തിരുമാലസഖ്യം രൂപത ഡയറക്ടർ ഫാദർ ഷിജോ മങ്ങാടംപള്ളി, സിസ്റ്റർ മേബിൾ CMC തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ചെറുപ്രായത്തിൽ തന്നെ തിരുവചനം ഹൃദിസ്ഥമാക്കിയ കുരുന്നുകളും അവർക്ക് നേതൃത്വം നൽകിയ മാതാപിതാക്കളും മതാധ്യാപകരും സമൂഹത്തിന് നല്ലൊരു മാതൃകയാണ് നൽകുന്നത്.